ഹലോ ഫ്രണ്ട്സ്, തനിനാടകയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അതായത് ഈ കോഴികൾ മോൾഡിംഗ് ടൈം ഉണ്ടല്ലോ, അതായത് ഓരോ വർഷത്തിൽ, അതായത് കോഴികൾക്ക് ഓരോ വർഷത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ്. അതായത് തൂവൽ കൊഴിഞ്ഞു പോയിട്ട് പുതിയ എന്താ തൂവലൊക്കെ ഉണ്ടായി വരിക, അതായത് ഓരോരു യൗവനം നിലനിർത്തുക എന്നുള്ള നിലയ്ക്കാണ് കോഴികളുടെ. അപ്പം നമ്മുടെ കോഴി ഇപ്പം ഒരു വർഷം കഴിഞ്ഞ് തൂവലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുള്ള ഒരു നമ്മളൊരു കരികിലക്കോഴി ഉണ്ട്. അപ്പം അത് അതായത് അതിൻ്റെ തൂവലൊക്കെ കൊഴിഞ്ഞു പോയതും പിന്നെ അതുപോലെ തന്നെ പുതിയ തൂവലൊക്കെ ഉണ്ടായതും അതായത് ബന്ധപ്പെട്ട ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ അതെന്ത്, ഈ തൂവൽ കൊഴിയുന്ന സമയത്ത് ഒരു മുട്ടയിടൂല, അത് കഴിഞ്ഞിട്ടേ മുട്ടയിടുള്ളൂ. അപ്പോൾ പുതിയ തൂവലൊക്കെ വന്ന് സെറ്റായിട്ട് ആള് വാലി ലക്ഷം കൂടെ വരാണ്ട് ബാക്കി തൂവലൊക്കെ വന്നിട്ട് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ പറ്റില്ല, ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, മോൾഡിങ് പീരീഡിൽ നമുക്കറിയാലോ, അതിന് മുന്നേ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കോഴി ഇതാണ്, ആള് കണ്ടില്ലേ, വാലില്ല, കാലില് തൂവലില്ല, കാൽ തൂവലെന്ന് പറഞ്ഞാൽ ബൂട്ടല്ല, കാലിന് നിലവിലുണ്ടാകുന്ന കാലിൻ്റെ മുട്ടിനുമേലുള്ള തൂവൽ അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കഴുത്തിന് താഴത്തും പുറകിലൊക്കെ തൂവൽ തീരെ തന്നെ അല്ല പറയാം, കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ചിറകിലെന്തോ ഭാഗ്യത്തിന് തൂവൽ പോയിട്ടില്ല. പിന്നെ ഒരു കാല് പൊക്കി വെച്ച് കണ്ടില്ലേ, ആളൊരു 8x10 സ്റ്റൈലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ ശരീരം ഇളമിക്കുന്ന സമയമാണ് ഈ മോൾഡിങ് ടൈമിൽ. അപ്പോൾ അതായത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അത് അന്നേരമാണ് പുറത്ത് വരിക, പിന്നീട് അത് മോൾഡിങ് കഴിയുമ്പം മാറുകയും ചെയ്യും. ഇപ്പം തന്നെ കണ്ടില്ലേ, അവളെ സൂം ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ, കഴുത്തിനടുത്ത് തീരെ തൂവലില്ല, ഒരു ഭാഗത്ത് ഇപ്പുറത്തും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ചെറുതായിട്ട് തൂവലൊക്കെ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് മുന്നേ മോൾഡിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വാല് കണ്ടില്ലേ, വാലിന് തീരെ തന്നെ അല്ല എന്ന് പറയാം. അതുപോലെ അവരെ മോൾഡിങ്ങായിട്ട് ബന്ധപ്പെട്ട അല്ലാത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ തൂവലും കാര്യങ്ങളൊക്കെ പോയതൊക്കെ അതിനകത്ത് കൃത്യം കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ അതിനകത്ത് വ്യക്തമാവും. അതുപോലെ ഇപ്പോഴത്തെ ഇവളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ അതാ ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതാ നമ്മളിവിടെ തൂവലൊക്കെ വന്നത് കണ്ടില്ലേ, അതാ ഞാൻ കാണിച്ചത് അടുപ്പിച്ച്. ഇതാ കണ്ടില്ലേ, പുതിയ തൂവലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട് വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ കാലിൻ്റെ തൂവലൊക്കെ അതാ എല്ലാ കാലിലും ഫുൾ തൂവൽ വന്ന് ഇവിടെയൊക്കെ അതാ ബാക്കി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാലിലായിരുന്നു തൂവൽ പോയിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാലും കാര്യങ്ങളൊക്കെ അതാ കണ്ടില്ലേ, പുതിയ വാലും നല്ല സെറ്റപ്പ് ചെയ്തിട്ടില്ലേ, വളർന്ന് എത്തിയിട്ടില്ല, പുതിയ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവള് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവളുടെ മുട്ട ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതാ മോൾഡിങ് പൂർത്തിയാണെങ്കിൽ മുന്നേ തന്നെ ആൾ മുട്ടിട്ടുണ്ട്. സാധാരണ മോൾഡിങ് കഴിഞ്ഞിട്ടാണ് മുട്ടയിടാറ്. പക്ഷേ ഇപ്പോൾ മോൾഡിങ് ഏകദേശം തൂവലൊക്കെ വന്നതുകൊണ്ടാണ് തോന്നുന്നത്, പിന്നെ ക്രോസിംഗ് ഒക്കെ പെട്ടെന്ന് നടക്കുന്നതുകൊണ്ടാണ് തോന്നുന്നത്, ആളിപ്പോൾ മുട്ടയിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ മുട്ട ഇതിൻ്റെ കൂടെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതാ ഫുഡും കാര്യങ്ങളും കഴിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആള് കുഴപ്പമൊന്നുമില്ല, മുട്ടയിട്ടിട്ട് സെറ്റാണ്. ഞാൻ മുട്ട ഇപ്പോൾ കാണിച്ചു തരികയും ചെയ്യാം. കോഴിമുട്ട നമ്മളെ ഇൻക്യുബേറ്ററിൻ്റെ ബോക്സിലാണ് വെച്ചിട്ടുള്ളത്. ആയില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻക്യുബേറ്ററിൻ്റെ. അപ്പോൾ ട്രാക്കിനകത്ത് കണ്ടില്ലേ ഇതാ. അപ്പം ഈ മുട്ടകളൊക്കെ കണ്ടില്ലേ, ഇത് നമ്മളെ രണ്ട് കോഴിയുടെ മുട്ടയാണ്. അപ്പം ഈ കാണുന്ന മുട്ടയാണ്, കളർ ചേഞ്ച് ചെയ്തിട്ടില്ല, ഇതാ വളരെ ചെറിയ മുട്ടയാണ്. അപ്പോൾ ഇതാണ് അവളുടെ മുട്ട. ഇതൊക്കെ ഫുൾ നമുക്ക് അടവെക്കാനുള്ളതാണ്. അവളുടെ മുട്ടയ്ക്ക് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഇതും നാല് മുട്ടയുള്ളത് നാലും വ്യത്യസ്തമായി കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിപ്പോൾ അടവെക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത് ചെയ്യാം ഒരു പൊരുതുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയൊരു വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.